ഇന്ന് വരെ മരുഭൂമിയിൽ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ചയാണ് മോശ കാണുന്നത്. അത് മുൾപ്പടർപ്പ് കത്തുന്നു. ആകാംക്ഷ കൊണ്ട് അടുത്തോട്ട് ചെന്ന് നോക്കിയപ്പോൾ മോശയെ അത്ഭുതപ്പെടുത്തി. കാരണം മുൾപ്പടർപ്പ് കത്തുന്നുണ്ടെങ്കിലും അത് ചാമ്പലായി മാറുന്നില്ല. സാധാരണ മുൾപ്പടർപ്പ് തീ കത്തിയാൽ അധികം സമയമാകുന്നതിന് മുൻപ് അത് ചാരമായി തീരും. എന്നാൽ ഈ മുൾപ്പടർപ്പിന് ഒരു മാറ്റവും സംഭവിക്കും. അതിനർത്ഥം മാറ്റമില്ലാത്തവനായ ദൈവമാണ് അവിടെ ഇറങ്ങി വന്നിരിക്കുന്നത്. മോശയോട് ദൈവം പറയുന്നത്, എനിക്ക് നിന്നെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്. ആ പദ്ധതികൾക്ക് ഇന്നും മാറ്റമില്ല. കാരണം ഞാൻ മാറ്റമില്ലാത്തവനാണ്. നിങ്ങളുടെ ഭവനത്തെക്കുറിച്ചും നിങ്ങളുടെ തലമുറയെക്കുറിച്ചും ദൈവം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ഇന്നും അതിന് മാറ്റമില്ല. എന്നാൽ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മുഴുവൻ പ്രതികൂലമാകുമ്പോൾ, കർത്താവേ ഇനി എങ്ങനെയാ ദൈവിക വാഗ്ദത്തങ്ങളൊക്കെ നിറവേറുമെന്ന് ഹൃദയത്തിൻ്റെ അകത്തൊരു ചിന്തയുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആ വാഗ്ദത്തങ്ങൾ നിവർത്തിയാകാനുള്ള സാഹചര്യങ്ങളല്ല ഇപ്പോഴുള്ളത്. നാം മനസ്സിലാക്കേണ്ട കാര്യം, ദൈവത്തിന് അവൻ്റെ വാഗ്ദത്തങ്ങൾ നിവർത്തിയാക്കാൻ ഒരു സാധ്യതകളും വേണ്ട, ഒരു സാഹചര്യങ്ങളും വേണ്ട. ഇത്രയും നാൾ കാത്തിരുന്നു, ഇനിയും കാത്തിരിക്കണോ ദൈവമേ? ഇനിയും വല്ലതും നടക്കുമോ? ഇനിയും ദൈവമേ അങ്ങയുടെ വാഗ്ദത്തങ്ങൾ നിറവേറുമോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ ഭാരപ്പെടണ്ടെന്നേ, ദൈവം നമ്മുടെ കൂടെയുണ്ട്. യോസഫ് പൊട്ടക്കിണറ്റ് കിടന്നു എന്നുള്ള കാര്യം സത്യ, ജയിലിൽ കിടന്നു എന്നുള്ള കാര്യം സത്യ. അവനോട് വാഗ്ദത്തം പറഞ്ഞ ദൈവത്തിൻ്റെ വാക്കിന് മാറ്റമില്ല. അതിപ്പോൾ പൊട്ടക്കിണറാണേലും ജയിലാണേലും ദൈവത്തിന് അവനൊരു വിഷയമല്ല. അവനോടുള്ള വാഗ്ദത്തം നിവർത്തിയാക്കിയില്ലേ? നിവർത്തിയാക്കി. അത്ഭുതങ്ങൾ അവൻ്റെ മുമ്പിൽ ദൈവം ചെയ്തു. അവനോട് എന്താണോ ദൈവം അരുളി ചെയ്തത് അതുപോലെ നിവർത്തിയായി. അതുകൊണ്ട് ഭാരപ്പെടേണ്ട, ദൈവകരങ്ങളിലേക്ക് കൊടുക്കുക. ദൈവം നിവർത്തിയാക്കാൻ വിശ്വസ്തനാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സാധ്യതകളും സാഹചര്യങ്ങളും ഒക്കെ കാണുമ്പോൾ പ്രതീക്ഷയ്ക്കൊരു വകയില്ല. ഇനിയും ദൈവമേ അങ്ങയുടെ വാഗ്ദത്ത നിവർത്തിയാകുമെന്ന് ഞങ്ങൾ മനസ്സുകൊണ്ട് ചോദിച്ചു പോകും പലപ്പോഴും. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കുന്നു, ദൈവത്തിന് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ സാഹചര്യങ്ങൾ വിഷയമല്ല, സാധ്യതകൾ വിഷയമല്ല. ഇന്ന് രാവിലെ ഒരു പ്രാവശ്യം കൂടെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ.